ഏഴ് ദിവസത്തേക്ക് നീ മിണ്ടാൻ പാടില്ല. ഇനി എന്തായാലും ഈ ഏഴ് ദിവസത്തിനകം മിണ്ടിയാലോ അല്ലെങ്കിൽ 90 ദിവസത്തിനകം മിണ്ടിയാലോ നിന്റെ ചാനൽ എടുത്ത് കളയുമെന്നാണ് യൂട്യൂബ് എന്നോട് പറഞ്ഞത്. 7 ദിവസത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വന്നിരിക്കുകയാണ്. കാരണം 7 ദിവസമായിരുന്നു എന്റെ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കിട്ടിയത്. ഒരു 4-5 ദിവസം മുന്നേ ഞാനൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ആന്ധ്രാപ്രദേശിൽ ഒരു സാറും ഒരു കുട്ടീനെ എടുത്തിട്ട് അടിച്ച് പെരുമാറുന്നതിൻ്റെ ഒരു ഷോർട്സ്, കാരണം അതിനെ റിയാക്ട് ചെയ്തുകൊണ്ട് എന്തുകൊണ്ട് ഇങ്ങനെ സാർമാർ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഷോർട്സ് ചെയ്തായിരുന്നു. ഒത്തിരി റീച്ചൊന്നും കിട്ടിയില്ലെങ്കിലും ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പം ഞാൻ നോക്കിയപ്പോൾ നന്നായിട്ട് ഇത് ഓടുന്നുണ്ട്. ഓടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ മില്യൺസ് ഒക്കെ അടിക്കുമായിരിക്കും എന്നൊക്കെ വിചാരിച്ച് നോക്കി നിൽക്കുന്ന ഓൺ ദി സ്പോട്ട് തന്നെ, അതായത് ഇത് ഹീറ്റ് ആവുന്നതിൻ്റെ ആ സമയത്ത് തന്നെ എനിക്ക് മെയിൽ വരികയും ഈ കണ്ടൻറ്റ് റിമൂവ് ചെയ്യുകയും ചെയ്തിരുന്നു. മെയിൽ വന്നത് ഞാൻ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് തെറ്റിച്ചു അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ട് പ്രവർത്തിച്ചു അല്ലെങ്കിൽ ക്രൂവൽറ്റി എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് വന്നത്. അപ്പോൾ ഞാൻ അപ്പീൽ ചെയ്ത് നോക്കി, ഇത് ജസ്റ്റ് ഒരു ബോധവൽക്കരണം പോലെയാണ്, കാരണം ഇങ്ങനെയൊന്നും സാർമാർ ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഷോർട്സ് ചെയ്തിരിക്കുന്നത്, ഒന്നും കൂടി ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയച്ചതും തിരിച്ച് റിപ്ലൈ വന്നതും എനിക്ക് തോന്നുന്നു ഒരു മിനിറ്റിൻ്റെ ഇടയിലായിരുന്നു. കാരണം അവർ ചെക്ക് ചെയ്ത് എന്താണെന്ന് എനിക്കറിയത്തില്ല, ഉടനെ തന്നെ എൻ്റെ റിപ്ലൈ വരികയാണ് അപ്പീൽ റിജക്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, എല്ലാവരും റിയാക്ട് ചെയ്യുമ്പോൾ അതുപോലത്തെ ചെറിയ ചെറിയ ഷോർട്സ് ഒക്കെ റിയാക്ട് ചെയ്യുമ്പോൾ നോക്കിയും കണ്ടും റിയാക്ട് ചെയ്യുക. കാരണം നേരത്തെ ഞാൻ ചെയ്തത് ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടി അമ്മയോ അമ്മയുടെ അടുത്തു നിന്ന് കാശ് മോഷ്ടിക്കുക, എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പച്ച ഇല മേടിക്കാനായിട്ട് കാശ് ചോദിക്കുകയും മോഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അമ്മ കെട്ടിയിട്ട് തല്ലുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്, പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ശിക്ഷയാണ് കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് ഞാനൊരു ഷോർട്ട് ചെയ്തായിരുന്നു. അതും ഇതുപോലെ തന്നെ ഫസ്റ്റ് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വാർണിംഗ് കിട്ടിയായിരുന്നു. അതിനുശേഷം ഇത് സെക്കൻഡ്, കാരണം കുട്ടീനെ ഒരു ലെക്ചർ അടിക്കുന്നു, ഇത് റെസ്പോണ്ട് ചെയ്തപ്പം സെക്കൻഡ് കിട്ടി. സോ ഇനിയുള്ളവർ അല്ലെങ്കിൽ ക്രിയേറ്റേഴ്സ് ഇതുപോലത്തെ ഷോർട്സ് ഒക്കെ കാണുവാണെങ്കിൽ ദയവ് ചെയ്ത് റിയാക്ട് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇപ്പം ഞാൻ റിയാക്ട് ചെയ്തപ്പോൾ ഒരു 5-6 സാറുമാർ ഇത് കണ്ടിട്ടതിന് ശേഷം വല്ല റിപ്പോർട്ട് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ചെയ്തതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലത്തെ സിവിയർ ആയിട്ടുള്ള കണ്ടൻറ്റൊക്കെ റിയാക്ട് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് റിയാക്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഫോട്ടോസ് എടുത്തിട്ട് റിയാക്ട് ചെയ്യുക. കാരണം വീഡിയോസ് ഇടുമ്പോൾ അത് പെട്ടെന്ന് തന്നെ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് ആവുകയും നമ്മളോട് ചോദിക്കാതെ തന്നെ കണ്ടൻറ്റ് റിമൂവ് ചെയ്യുകയും ചെയ്യുന്നു. കോപ്പിറൈറ്റ് ക്ലെയിം പോലെയല്ല കമ്മ്യൂണിറ്റി സ്ട്രൈക്ക്. കോപ്പിറൈറ്റിനൊക്കെ 90 ഡേയ്സിന് ശേഷം വീണ്ടും വരും. ഇതും 90 ഡേയ്സ് ഉണ്ട്. ഈ 90 ഡേയ്സിൻ്റെ ഇടയ്ക്ക് വീണ്ടും ചെല്ലുകയാണെങ്കിൽ നമ്മുടെ ചാനലിന് അത് വളരെ നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കുന്നതായിരിക്കും. എനിക്ക് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കിട്ടിയപ്പം എനിക്കൊരു പോസ്റ്റ് ഇടാനോ അല്ലെങ്കിൽ പുതിയതായിട്ട് എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനലൊന്നും ചെയ്യാനില്ലായിരുന്നു. പഴയ കണ്ടൻറ്റിൻ്റെ എന്തെങ്കിലും കമൻ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് അതിന് റിപ്ലൈ കൊടുക്കാം എന്ന ഓപ്ഷൻ മാത്രമേ യൂട്യൂബ് എനിക്ക് തന്നിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് കാണുന്ന ക്രിയേറ്റേഴ്സ് ഉണ്ടെങ്കിൽ, പുതിയതായിട്ട് വീഡിയോ ഇടുന്നവരുണ്ടെങ്കിൽ, കുട്ടികളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിച്ച് തന്നെ കണ്ടൻറ്റ് ഇടുക. കാരണം നമ്മൾ ഇടുന്നത് നല്ലതാണെങ്കിലും അത് വേറൊരു കണ്ണുകളിലൂടെയാണ് ഇപ്പം യൂട്യൂബ് കാണുന്നത്. അതുകൊണ്ട് ഇതുപോലത്തെ ചൈൽഡ് അബ്യൂസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇടുന്നു അല്ലെങ്കിൽ വേറെ രീതിയിൽ തിങ്ക് ചെയ്തിട്ട് നമുക്കിട്ട് പണി നന്നായിട്ട് തരുന്നതായിരിക്കും. അതുകൊണ്ട് പിള്ളേരുടെ കാര്യത്തിൽ മാത്രം എല്ലാവരും നോക്കിയും കണ്ടും റിയാക്ട് ചെയ്യുക അല്ലെങ്കിൽ വീഡിയോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും കോപ്പിറൈറ്റ് ക്ലെയിമോ അല്ലെങ്കിൽ വാർണിങ്ങോ ഗൈഡ് ലൈൻ സ്ട്രൈക്കോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക. ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ ഉണ്ടായി, 7 ദിവസം ബോറടിച്ച് വീട്ടിലിരിക്കേണ്ട, അതായത് ഒരു പബ്ലിക് ലീവ്, നമുക്കൊരു ഹോളിഡേ കിട്ടിയതുപോലെ ആയിപ്പോയി. കാരണം വേറെ ഒന്നും ചെയ്യാനില്ല, 7 ദിവസം വെറുതെ വീട്ടിലിരിക്കേണ്ടി വന്നു. പുതിയതായിട്ട് കണ്ടൻറ്റ് ഒന്നും ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കണ്ടൻറ്റ് ഇടാനോ ക്രിയേറ്റ് ചെയ്യാനോ ഒന്നും തോന്നിയിട്ടില്ല. വളരെ ബോറിംഗ് ആയിട്ടുള്ളൊരു 7 ദിവസമായിരുന്നു ഇപ്പോൾ കഴിഞ്ഞു പോയത്. ഇതുപോലത്തെ അവസ്ഥകൾ ഉണ്ടായവർ എനിക്ക് കമൻറ്റ് ചെയ്യുക, എങ്ങനെയുള്ള അവസ്ഥകളായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യുക.